നമസ്കാരം എല്ലാ എൻ ടി വി പ്രേക്ഷകർക്കും നിങ്ങളുടെ ഇന്ന് എന്ന പ്രോഗ്രാമിലേക്ക് സുസ്വാഗതം. നമുക്ക് ഓരോ ദിവസവും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദോഷപ്രദമാണോ നല്ലതോ എന്നറിഞ്ഞിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് തുനിയാം. ചില കാര്യങ്ങൾ കൊള്ളൂലെങ്കിൽ മാറ്റിവെക്കാം. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനലിലൂടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തി പോരണേ. അത് കുറേ പേർക്ക് ഗുണപ്രദമായി വരുന്നുമുണ്ട്. എത്രയോ പേര് നമ്മളെ വിളിച്ച് നിരന്തരം പറയാറുമുണ്ട്. കാരണം പ്രോഗ്രാം കൊണ്ട് അല്ലെങ്കിൽ അവർ ശ്രദ്ധിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോയതിൻ്റെ വിപത്തുകൾ ഒക്കെ സംസാരിക്കാറുണ്ട്. ഇന്ന് ബുധനാഴ്ചയാണ്. ബുധൻ പ്രവൃത്തികാരകൻ്റെ ദിവസമാണ്. ബുധനെന്ന് പറയുമ്പോൾ പ്രവൃത്തികാരകനാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. ആ ബുധൻ്റെ പ്രകാശം നിൽക്കുന്ന അല്ലെങ്കിൽ ബുധൻ്റെ ചൈതന്യമുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ നക്ഷത്രം വന്നിരിക്കുന്നതും ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം ശുഭനക്ഷത്രമാണ്. ശുഭനക്ഷത്രം എന്ന് പറയുമ്പോൾ ശുഭനക്ഷത്രവും ശുഭദിവസവും. അപ്പം ബുധൻ എന്ന് പറഞ്ഞാൽ പ്രവൃത്തികാരകനാണ്. എന്തും നമുക്ക് മറ്റൊരാളോട് ചോദിക്കാതെ തന്നെ ചെയ്യാവുന്ന ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. അപ്പം പ്രവൃത്തിയെ പ്രൊമോട്ട് ചെയ്യും. അതാണ് ബുധൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നല്ല നാളും കൂടി കിട്ടിയാലോ അത്രയ്ക്ക് ഗുണപ്രദമായി തീരും. അപ്പോൾ ഇന്ന് എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾക്ക് തുടങ്ങാനോ അല്ലെങ്കിൽ തുടക്കമിടാനോ അതുമായി ചർച്ച ചെയ്യാനോ എഗ്രിമെൻറ്റുകൾക്ക് ഒപ്പുവെക്കാനോ ഒക്കെ കൊള്ളാവുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്നത്തെ ദിവസം. ഇന്ന് ഉത്രട്ടാതി നക്ഷത്രം ബർത്ത്ഡേ വന്നിട്ടുള്ളവർ, കന്നിമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രം ബർത്ത്ഡേ ആയിട്ട് വന്നിട്ടുള്ളവർക്ക് ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കേണ്ടതാണ്. ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കുമ്പോഴോ, ഉദ്യോഗമില്ലാത്ത ആളാണെങ്കിൽ ഉദ്യോഗത്തെ കൊടുക്കും, ഉദ്യോഗത്തിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ ഉദ്യോഗ കയറ്റം കിട്ടും, ബിസിനസ് ഡെവലപ്പാവാതെ ഇരിക്കുന്നവർക്ക് ബിസിനസ് വിജയം ഉണ്ടാവും, അതിൽ പുരോഗതി ഉണ്ടാവും, അങ്ങനെ സാമ്പത്തിക നേട്ടത്തെ കൊടുക്കും. ഇങ്ങനെ ഐശ്വര്യപ്രദമായ അവസ്ഥകൾ ഉണ്ടാവും. അതുപോലെ പഠിത്തവുമായി ബന്ധപ്പെട്ട് പഠിത്തം പൂർത്തീകരിക്കാതെയോ അല്ലെങ്കിൽ പഠിക്കാനായിട്ട് അലസതയൊക്കെ നിൽക്കുന്നവർക്ക് നിങ്ങളൊന്ന് മെനക്കെട്ടാൽ മതി, നല്ല റിസൾട്ട് ലഭിക്കും. അത്രയ്ക്ക് അനുകൂലപ്രദമായ ഒരവസ്ഥയാണ് ബർത്ത്ഡേ വന്നിട്ടുള്ളവർക്ക് ഈ ഒരു വർഷക്കാലവും. അപ്പോൾ ഇന്ന് ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങുന്നവരാവട്ട് രാഹുകാല സമയം നോക്കി വേണം യാത്ര തിരിക്കാൻ. രാഹുകാല സമയം എല്ലാ ദിവസവും 1.5 മണിക്കൂർ നേരമുണ്ട്. ഈ രാഹുകാലത്തിനുള്ള പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത് രാഹുകാല സമയത്ത് യാത്രയ്ക്ക് മാത്രമേ രാഹുകാലം നോക്കേണ്ടതുള്ളൂ. മറ്റ് മുഹൂർത്തങ്ങൾക്കൊന്നും രാഹുകാലം ബാധകമല്ല. അപ്പോൾ രാഹുകാല സമയം യാത്ര ചെയ്യുകയാണെങ്കിൽ നാഗര് ഉണർന്നിരിക്കുന്ന സമയം, നാഗര് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ് രാഹുകാല സമയം. ഈ സമയത്ത് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നാഗര് ചുറ്റിക്കും, അത് സമയത്തിന് നടത്തിത്തരാതെ വരും. അതുകൊണ്ടാണ് രാഹുകാലത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണേ. അപ്പോൾ രാഹുകാലം ഇന്ന് വരുന്നത് ശരിക്കും കലണ്ടറിലെ 12 മണി മുതൽ 1.5 മണി വരെ നീട്ടിട്ടുണ്ടെങ്കിലും രാഹുകാല സമയം വരുന്നത് 12:10 തൊട്ട് 1:40 വരെ രാഹുകാല സമയമുണ്ട്, 1.5 മണിക്കൂർ നേരം. അപ്പോൾ ആ സമയം നമുക്ക് ശുഭകാര്യങ്ങൾക്ക് ഒഴിയണം. പക്ഷെ നമുക്ക് ഒന്നിനും കൊള്ളാത്ത രണ്ട് സമയങ്ങൾ എല്ലാ ദിവസവും ഉണ്ട്. ഗുളികകാല സമയവും യമകണ്ഠകാല സമയവും. ഇത് ഗുളികകാല സമയം എന്ന് പറയുന്നത് 10:42 തൊട്ട് 12:10 വരെയും, ഗുളികകാല സമയവും യമകണ്ഠകാല സമയം വരുന്നത് രാവിലെയാണ് 7:45 തൊട്ട് 9:13 വരെയും. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് അഭിജിത്ത് മുഹൂർത്തം 11:46 ആരംഭിക്കുന്നത് 12:34 വരെ. അപ്പോൾ അല്ലാതെ തന്നെ മുഹൂർത്തം ഉള്ളത് കൊണ്ട് അഭിജിത്ത് മുഹൂർത്തത്തിന് വളരെ പ്രാധാന്യം കൊടുക്കേണ്ട, കാരണം ആ സമയത്ത് രാഹുവിൻ്റെ ബന്ധവും കൂടി നിൽക്കുന്ന സമയമായതുകൊണ്ട്. ഇന്ന് ഓരോ കാര്യത്തിനും ഇറങ്ങുന്നവർ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കണം. പച്ച കളറിലുള്ള വസ്ത്രം അല്ലെങ്കിൽ പച്ച മിക്സായിട്ടുള്ളതോ അല്ലെങ്കിൽ പച്ച കളറിലുള്ള ഒരു കർച്ചീപ്പായിട്ടൊരു കഷ്ണം തുണിയോ നമ്മൾ കയ്യിൽ കരുതുന്നത് ഭാഗ്യദായകമായ അവസ്ഥയ്ക്കിടവരും. അപ്പോൾ വളരെ ഗുണപ്രദമായ അവസ്ഥകൾക്ക് ഇടവരുത്തും.
അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല ദിവസമാണ്. എല്ലാവർക്കും ഇറങ്ങുന്ന കാര്യങ്ങൾ വിജയിക്കുകയും സന്തോഷപ്രദമായ ഒരു ദിവസമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.